എങ്ങനെയാണ് ജേണലിൽ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ പോണത്. ജേണലിൽ നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഗോൾഡൻ അപ്രോച്ച് അല്ലെങ്കിൽ മോഡേൺ അപ്രോച്ച് എന്ന് പറയുന്ന രണ്ട് അപ്രോച്ച് നമ്മൾ പഠിക്കണം. അതേസമയത്ത് ഡേ ബുക്ക് അഥവാ പ്രാക്ടിക്കൽ സിസ്റ്റം ഓഫ് അക്കൗണ്ട്സിൽ നമുക്ക് വർക്ക് ചെയ്യണമെങ്കിൽ ഈ പറയുന്ന അപ്രോച്ചിന്റെ ആവശ്യങ്ങളൊന്നുമില്ല. അത് വളരെ കുറച്ചുകൂടി സിമ്പിൾ ആൻഡ് ഈസി മെത്തേഡാണ്. ഗോൾഡൻ അപ്രോച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ ബിസിനസ്സിലെ എല്ലാ ട്രാൻസാക്ഷൻസും മൂന്ന് അക്കൗണ്ടിന്റെ അണ്ടറിലായിരിക്കും വരിക. ഒന്ന് പേഴ്സണൽ അക്കൗണ്ട്, രണ്ട് റിയൽ അക്കൗണ്ട്, മൂന്ന് നോമിനൽ അക്കൗണ്ട്. ഈ മൂന്ന് അക്കൗണ്ടിനും ഡെബിറ്റിന്റെയും ക്രെഡിറ്റിന്റെയും റൂൾ ഉണ്ടാവും. പേഴ്സണൽ അക്കൗണ്ടിന്റെ റൂള് ഡെബിറ്റ് ദ റിസീവർ, ക്രെഡിറ്റ് ദ ഗിവർ. റിയൽ അക്കൗണ്ടിന്റെ റൂള് ഡെബിറ്റ് വാർഡ് കംസ് ഇൻ, ക്രെഡിറ്റ് വാർഡ് ഗോസ് ഔട്ട്. നോമിനൽ അക്കൗണ്ടിന്റെ റൂള് ഡെബിറ്റ് ഓൾ എക്സ്പെൻസ് ആൻഡ് ലോസ്, ക്രെഡിറ്റ് ഓൾ ഇൻകംസ് ആൻഡ് ഗെയിൻസ്. കുറച്ചുകൂടി സിമ്പിളാണ് മോഡേൺ അപ്രോച്ചിൽ നമുക്ക് ട്രാൻസാക്ഷൻസ് ജേണലിൽ റെക്കോർഡ് ചെയ്യണമെങ്കിൽ. അവിടെ നമ്മൾ ട്രാൻസാക്ഷൻസ് റെക്കോർഡ് ചെയ്യുമ്പോൾ ട്രാൻസാക്ഷൻസ് പ്രധാനമായിട്ടും അഞ്ച് കാറ്റഗറിയിൽ വരും. ഒന്നെങ്കിൽ അസറ്റ്സ് ആണ്, അല്ലെങ്കിൽ എക്സ്പെൻസ് ആണ്, അല്ലെങ്കിൽ ഇൻകം ആണ്, അല്ലെങ്കിൽ ക്യാപിറ്റലാണ്, അല്ലെങ്കിൽ ലാബിലിറ്റീസ് ആണ്. ഈ അഞ്ച് കാറ്റഗറികൾക്കും ഡെബിറ്റിൻ്റെയും ക്രെഡിറ്റിൻ്റെയും റൂൾ ഉണ്ടാവും. അസറ്റിൻ്റെ റൂള്, അസറ്റ് കൂടിയാൽ ഡെബിറ്റ് ചെയ്യണം, കുറഞ്ഞാൽ ക്രെഡിറ്റ് ചെയ്യണം. എക്സ്പെൻസിൻ്റെ റൂള്, എക്സ്പെൻസ് കൂടിയാൽ ഡെബിറ്റ് ചെയ്യണം, കുറഞ്ഞാൽ ക്രെഡിറ്റ് ചെയ്യണം. ഇൻകത്തിൻ്റെ റൂള്, ഇൻകം കുറഞ്ഞാൽ ഡെബിറ്റ് ചെയ്യണം, കൂടിയാൽ ക്രെഡിറ്റ് ചെയ്യണം. ദെൻ ക്യാപിറ്റലിൻ്റെ റൂള്, ക്യാപിറ്റൽ കുറഞ്ഞാൽ ഡെബിറ്റ് ചെയ്യണം, കൂടിയാൽ ക്രെഡിറ്റ് ചെയ്യണം. ദെൻ ലാബിലിറ്റീസിൻ്റെ റൂള്, ലാബിലിറ്റീസ് കുറഞ്ഞാൽ ഡെബിറ്റ് ചെയ്യണം, കൂടിയാൽ ക്രെഡിറ്റ് ചെയ്യണം. ഈ റൂള് പഠിച്ച ഒരാൾക്ക് ജേണലിൽ എഴുതുന്ന സിസ്റ്റം ഓഫ് അക്കൗണ്ട്സിൽ ജേണലിൽ നമുക്ക് ഏത് എൻട്രിയും സിമ്പിളായിട്ട് പാസ് ചെയ്യാം. അതെങ്ങനെയാണ് പാസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഒരു ട്രാൻസാക്ഷൻ കിട്ടിയാൽ ആദ്യം നമ്മൾ ആ ട്രാൻസാക്ഷൻസിലെ രണ്ട് വശങ്ങളെ സ്പ്ലിറ്റ് ചെയ്യണം. ആ ട്രാൻസാക്ഷൻ്റെ നാച്ചർ എന്താന്നുള്ളത് കണ്ടെത്തണം. അത് ഏത് കാറ്റഗറിയിൽ വരിക എന്നുള്ളത് നോക്കണം. അത് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ നോക്കണം. അത് ഡെബിറ്റ് ചെയ്യണോ ക്രെഡിറ്റ് ചെയ്യണോ നോക്കണം. എക്സാമ്പിൾ, നമ്മുടെ ബിസിനസ്സിൽ നമ്മളൊരു 3 lakh rupees മെഷീനറി വാങ്ങിക്കാമെന്ന് വിചാരിക്കാം. ബോട്ട് മെഷീനറി ₹3 lakh, അത് നമ്മുടെ ബിസിനസ്സിലൊരു ട്രാൻസാക്ഷനാണ്. ഈ ട്രാൻസാക്ഷനിലെ രണ്ട് വശങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് മെഷീനറിയാണ്, രണ്ട് ക്യാഷാണ്. അപ്പം നമുക്ക് ആ ട്രാൻസാക്ഷനിലെ രണ്ട് ആസ്പെക്ട്സ് നമുക്ക് കിട്ടി. രണ്ടാമത്തെ പോയിന്റ്, ഈ രണ്ടും ഏത് നാച്ചുറാണെന്നുള്ളതാണ്. മെഷീനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി ഒരു അസെറ്റാണ്. ഇനി അതിന് രണ്ടാമത്തെ വശം ക്യാഷാണല്ലോ. ക്യാഷ് എന്താണ്? ക്യാഷിൻ്റെയും നാച്ചർ ആക്ച്വലി അത് അസെറ്റാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നാമത് നമ്മൾ നോക്കാൻ പോണത് ഈ പറയുന്ന രണ്ട് നാച്ചുറുള്ള ഈ രണ്ട് ആസ്പെക്ട്സ് ഏത് കാറ്റഗറിയിൽ വരും. ഒന്നാമത് മെഷീനറിയാണ്, അത് അസെറ്റാണ്, അതുകൊണ്ട് അത് അസെറ്റ് കാറ്റഗറിയിൽ വരുന്നു. രണ്ടാമത്തെ വശം അത് ഓൾറെഡി അസെറ്റാണ്, അതും ശരിക്കും അസെറ്റ് കാറ്റഗറിയിൽ വരുന്നു. ഇനി നമ്മൾ നോക്കുന്നത് ഇത് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ എന്നുള്ളതാണ്. മെഷീനറി നമ്മളെ കമ്പനിയിൽ വാങ്ങിക്കുമ്പോൾ മെഷീനറി എന്ന് പറയുന്ന അസെറ്റ് ഇവിടെ ഇൻക്രീസ് ചെയ്യാണ് അഥവാ കൂടുകയാണ്. ഇനി ക്യാഷ് ആണല്ലേ രണ്ടാമത്തെ വശം. ക്യാഷിൻ്റെ നാച്ചുർ അസെറ്റാണ്, അസെറ്റ് കാറ്റഗറിയിൽ അത് വരുന്നു. മെഷീനറി വാങ്ങിക്കുമ്പോൾ നമ്മളെ കയ്യിലുള്ള ക്യാഷ് പോവാണ്, അത് ഡിക്രീസ് ചെയ്യുന്നു. ഇനി നേരത്തെ പഠിച്ച റൂളിലേക്ക് പോയാൽ മതി. നേരത്തെ നമ്മൾ റൂള് പഠിച്ചു. അസെറ്റിൻ്റെ റൂൾ എന്തായിരുന്നു? അസെറ്റ് കൂടിയാൽ ഡെബിറ്റ് ചെയ്യണം, കുറഞ്ഞാൽ ക്രെഡിറ്റ് ചെയ്യണം. ഇവിടെ ഡെബിറ്റ് ചെയ്യേണ്ടത് മെഷീനറിയും ക്രെഡിറ്റ് ചെയ്യേണ്ടത് ക്യാഷുമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എന്ത് ചെയ്യാം? മെഷീനറിയെ ഡെബിറ്റ് ചെയ്യാം, ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യാം. സോ എൻട്രി ഇങ്ങനെ ആയിരിക്കും പാസ് ചെയ്യുക. മെഷീനറി അക്കൗണ്ട് ഡെബിറ്റ് ടു ക്യാഷ് അക്കൗണ്ട്. വെരി സിമ്പിൾ. ഞാനൊരു കാര്യം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഇതിനേക്കാൾ എത്രയോ സിമ്പിളാണ് ശരിക്കും നിങ്ങൾ ഡേ ബുക്ക് സിസ്റ്റത്തിൽ എൻട്രി പാസ് ചെയ്യുകയാണെങ്കിൽ. അത് ശരിക്കും നിങ്ങൾ എക്സ്ക്ലൂസീവ് ട്രെയിനിങ് എടുത്താൽ അക്കൗണ്ട്സിനോട് നിങ്ങൾക്ക് ഭയങ്കര ക്രേസ് ആയിരിക്കും. ശരിക്കും അതാണ് പ്രാക്ടിക്കൽ സിസ്റ്റം ഓഫ് അക്കൗണ്ടിങ്.